പലപ്പോഴും നമ്മൾ വാർത്തകളിലൂടെ കാണാറുണ്ട് ഉടമസ്ഥരെ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന പെറ്റ്സിനെ കുറിച്ച്. വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളോ പക്ഷികളോ ആകട്ടെ അവയ്ക്ക് ഉടമസ്ഥരോടുള്ള സ്നേഹവും കരുതലും ഒരുപക്ഷെ മനുഷ്യർ തമ്മിലുള്ള ധാരണയേക്കാൾ വലുതാകാറുമുണ്ട്. അത്തരത്തിൽ ഹൃദയം തൊടുന്നൊരു സംഭവമാണ് ഓസ്ട്രേലിയയിലെ ക്ലിൻസാഡിൽ നിന്നും ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ആന്റൺ എൻഗ്വിൻ എന്ന മധ്യവയസ്കൻ തന്റെ പെറ്റായ തത്തയോടൊപ്പമാണ് താമസം. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഉറക്കത്തിലായിരുന്ന ആന്റൺ തന്റെ തത്ത തുടർച്ചയായി തന്നെ വിളിച്ച് ബഹളം വെക്കുന്നത് കേട്ടാണ് ഉണർന്നപ്പോൾ വീട്ടിനകത്ത് പുക വന്ന് നിറയുന്നതായാണ് ആന്റൺ കണ്ടത്. ആദ്യം എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ലെങ്കിലും വൈകാതെ തന്നെ തീപിടുത്തമാണെന്ന് ആന്റണിന് മനസ്സിലായി. എമർജൻസി നമ്പറിൽ വിളിച്ച് വിവരം അറിയിച്ച ശേഷം അത്യാവശ്യം വേണ്ടത് ഒരു ബാഗിലാക്കി തത്തയും കൂട്ടി നിമിഷങ്ങൾക്കകം തന്നെ ആന്റൺ വീടിന് പുറത്തു കടന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ തീ പടരുന്നതാണ് താൻ കണ്ടതെന്നും എറിക് എന്ന് വിളിക്കുന്ന തന്റെ തത്ത ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ തനിക്ക് ജീവൻ പോലും നഷ്ടമാകുമായിരുന്നുവെന്നും ആന്റൺ പറയുന്നു. സ്മോക്ക് ഡിറ്റക്ടർ ഉണ്ടായിരുന്നുവെങ്കിലും അതിൽ അലാം വരുന്നതിന് മുമ്പ് തന്നെ എറിക് അപകടത്തെക്കുറിച്ച് അറിയിക്കാൻ ആന്റണിനെ ബഹളം കൂട്ടി വിളിച്ചുണർത്തുകയായിരുന്നു. എന്തായാലും വളർത്തു തത്തയുടെ ഇടപെടൽ മൂലം വലിയൊരു അപകടത്തിൽ നിന്നും ഉടമസ്ഥൻ രക്ഷപ്പെട്ട കഥ വലിയ രീതിയിലാണ് വാർത്തകളിൽ ഇടം നേടിയിരിക്കുന്നത്. മനുഷ്യരും വളർത്തുമൃഗങ്ങളും തമ്മിലുള്ള ഉദാത്തമായ ബന്ധത്തിന്റെ മാതൃക തന്നെയാണിതെന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. ന്യൂസ് ഡെസ്ക് 4TV.